ഹായ് ഫ്രണ്ട്സ്, ഡൊമൈൻ ഓഫ് ഫിസിക്സിൻ്റെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതുതായിട്ടൊരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ അടുത്തായിട്ട് എടുക്കാൻ പോകുന്ന ചാപ്റ്ററിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതായത് നമ്മൾ ഫോക്കസ് ഏരിയ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. എങ്കിൽ കൂടി ഈ ചാപ്റ്ററിനെ കുറിച്ച് ഞാൻ ഒരു ഐഡിയ ആദ്യം പറയാം, അതിനുശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന ചാപ്റ്റർ ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ആ പേരിൽ നിന്ന് തന്നെ ഉണ്ട്, ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ. അതായത് റേഡിയേഷൻ ആയാലും, ഇപ്പോൾ റേഡിയേഷൻ എന്ന് പറയുമ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ലൈറ്റ്, വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? റേഡിയേഷനാണ്. അപ്പോൾ റേഡിയേഷൻ ആയാലും മാറ്റർ ആയാലും, മാറ്റർ എന്താണെന്ന് അറിയാലോ എല്ലാവർക്കും. ഇതാ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പേന, ഇതൊരു മാറ്ററാണ്. അപ്പോൾ റേഡിയേഷൻ ആയാലും മാറ്റർ ആയാലും ഈ റേഡിയേഷന് രണ്ട് നേച്ചറാണുള്ളത്, അതുപോലെ മാറ്ററിനും രണ്ട് നേച്ചറാണ് ഉള്ളത്. റേഡിയേഷന് നമ്മൾ പറയുന്നത് പോലെ വേവ് നേച്ചറുമുണ്ട്, അതുപോലെ പാർട്ടിക്കിൾ നേച്ചറുമുണ്ട്. അതേപോലെ മാറ്ററിനും വേവ് നേച്ചറുമുണ്ട്, അതുപോലെ പാർട്ടിക്കിൾ നേച്ചറുമുണ്ട്. ഇതാണ് ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് റേഡിയേഷൻ ആയാലും അതിന് വേവിൻ്റെ സ്വഭാവവുമുണ്ട്, അതുപോലെ പാർട്ടിക്കിളിൻ്റെ സ്വഭാവമുണ്ട്. അതായത് നമുക്ക് റേഡിയേഷനെ വേവ് ആയിട്ടും കൺസിഡർ ചെയ്യാൻ സാധിക്കും, പാർട്ടിക്കിളായിട്ടും കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മാറ്ററിനെയും നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം? വേവ് ആയിട്ട് കൺസിഡർ ചെയ്യാം, അതുപോലെ പാർട്ടിക്കിളായിട്ടും കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്ന കാര്യം. പക്ഷേ ഇതിനകത്ത് റേഡിയേഷനെ നമ്മൾ വേവായിട്ട് കൺസിഡർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ റേഡിയേഷൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു ലൈറ്റിനെ നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യാണ്? വേവായിട്ട് കൺസിഡർ ചെയ്യാണ്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വേവ് ഒബ്ജക്ട്സ് എന്നൊക്കെ പറഞ്ഞ ചാപ്റ്ററിലേക്ക് നമ്മൾ ലൈറ്റിനെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്? വേവായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വേവ് നേച്ചർ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് പഠിക്കേണ്ട? വേവ് നേച്ചർ, റേഡിയേഷൻ്റെ വേവ് നേച്ചർ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ട് ഇല്ല. അപ്പോൾ നമ്മുടെ ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് റേഡിയേഷൻ്റെ എന്ത് നേച്ചറാണ്? പാർട്ടിക്കിൾ നേച്ചറാണ്. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് എന്താണ്? റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചറാണ്. ഇനി മാറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാറ്ററിൻ്റെ വേവ് നേച്ചർ പഠിക്കണം. നമ്മൾ പഠിച്ചിട്ടില്ലാത്ത കാര്യമാണ് വേവ് നേച്ചർ. പക്ഷേ നിങ്ങൾ കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുണ്ട്, ഡി ബ്രോഗ്ലി വേവ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചിട്ടുള്ളതാണ്. ദെബ്രോയെ വേവ് ലെങ്ത്, അഥവാ ഡി ബ്രോഗ്ലി പ്രൊണൗൺസ് ചെയ്യുന്നത് ദെബ്രോയെ എന്നാണ് കേട്ടോ. ടെക്സ്റ്റ് നോക്കിയാൽ മതി, ടെക്സ്റ്റിനകത്ത് ഡി ബ്രോഗ്ലി നേരിട്ട് ബ്രാക്കറ്റിൽ പ്രൊണൗൺസ്ഡ് ആസ് ദെബ്രോയെ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മാറ്റർ ആയിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഒരു വേവ് ഉണ്ടായിരിക്കും, ദാറ്റ് ഈസ് കാൾഡ് മാറ്റർ വേവ് അല്ലെങ്കിൽ ഡി ബ്രോഗ്ലി വേവ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുണ്ട്. ഇനി മാറ്ററിൻ്റെ പാർട്ടിക്കിൾ നേച്ചർ, നമ്മൾ ഫിസിക്സ് പഠിച്ചു തുടങ്ങുന്ന കാലം തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണ് മാറ്ററിൻ്റെ പാർട്ടിക്കിൾ നേച്ചർ. അതുകൊണ്ട് അത് നമുക്കിവിടെ പഠിക്കേണ്ട കാര്യമില്ല. അപ്പം മാറ്ററിൻ്റെ പാർട്ടിക്കിൾ നേച്ചർ നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന് റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചറും മാറ്ററിൻ്റെ വേവ് നേച്ചറും. ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചാൽ മതിയാകും. ഓക്കെ, ഇതിൽ ഈ നമ്മുടെ മാറ്ററിൻ്റെ കാര്യം, ഈ ഒരു പോർഷൻ, അതായത് മാറ്ററിൻ്റെ വേവ് നേച്ചർ നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഫോക്കസ് ഏരിയയിൽ ഇല്ലാത്ത പോർഷനാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്നത് റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചർ മാത്രമാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് എന്തിനെക്കുറിച്ച് മാത്രമായിരിക്കും? റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചറിനെ കുറിച്ച് മാത്രമായിരിക്കും പഠിക്കുന്നത്. പാർട്ടിക്കിൾ നേച്ചർ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചറുമായിട്ട് റിലേറ്റ് ചെയ്തിരുന്ന ഒന്നാണ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്നത്. ആ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്? സ്റ്റഡി ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനകത്ത് പിന്നീടും സെലക്റ്റീവ് ആയിട്ടാണ്, അതായത് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറഞ്ഞിട്ടില്ല. അതിലും സെലക്റ്റീവ് ആയിട്ടുള്ള പോർഷൻസ് മാത്രമാണ് എന്ത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? നമ്മളോട് പഠിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതിയാകും? പഠിച്ചാൽ മതിയാകും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു പോയിന്റുകൾ മാത്രം, അല്ലെങ്കിൽ ആ ഒരു ഹെഡിങ്ങുകൾ മാത്രം നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഈ റേഡിയേഷൻ ഓഫ് പാർട്ടിക്കിൾ നേച്ചർ ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് നമുക്ക് മനസ്സിലാവത്തേയില്ല. അപ്പോൾ അതൊരു കംപ്ലീറ്റ് ഐഡിയ കിട്ടണമെങ്കിൽ മാക്സിമം റേഡിയേഷൻ്റെ പാർട്ടിക്കിൾ നേച്ചർ എന്ന് പറയുന്ന ആ ഒരു ഭാഗം, നമ്മുടെ ചാപ്റ്ററിൻ്റെ ആദ്യത്തെ ആ ഒരു ഭാഗം എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിന് ആൻസർ ചെയ്യാനായാലും, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളായാലും നമുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ക്ലിയർ ഐഡിയ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തി തന്നെ ആയിരിക്കും പഠിക്കുക. ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ പഠിക്കുമ്പോൾ ഫോക്കസ് ഏരിയയ്ക്ക് ഉള്ളിലുള്ളതും ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തുള്ളതുമായിട്ട് ഞാൻ ഈ
പറയുന്ന കാര്യങ്ങളെല്ലാം പഠിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് ആൻസർ അല്ലെങ്കിൽ മാർക്ക് മേടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. സാധാരണ ഞാൻ ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തുനിന്നുള്ള ഇൻട്രൊഡക്ഷനുമായി അല്ലെങ്കിൽ ബേസിക്കുമായ കാര്യങ്ങൾ ഫോക്കസ് ഏരിയയ്ക്ക് പുറത്തുനിന്ന് പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പഠിച്ചു വെച്ചിരുന്നാൽ മതി, എക്സാമിന് വേണ്ടി പഠിക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു ചാപ്റ്ററിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം കൂടെ പഠിച്ചു വെച്ചിരിക്കുക. കാരണം ഇതും കൂടെയൊക്കെ അറിയാമെങ്കിൽ, അതായത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാമിന് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഡ്യുവൽ നേച്ചർ ഓഫ് റേഡിയേഷൻ ആൻഡ് മാറ്ററിലെ പാർട്ടിക്കിൾ നേച്ചർ ഓഫ് റേഡിയേഷൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക്കാണ് ഇലക്ട്രോൺ എമിഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിട്ടില്ലാത്ത നമ്മുടെ ചാപ്റ്ററിൻ്റെ തുടക്കത്തിലെ ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇലക്ട്രോൺ എമിഷൻ എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറയുന്നതേ ഇല്ല. എന്നാൽ ഈ ഇലക്ട്രോൺ എമിഷൻ എന്താണെന്ന് അറിയാതെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഈ ചാപ്റ്റർ തുടർന്ന് പഠിക്കാനായിട്ട് സാധിക്കില്ല. ഇതതിൻ്റെ ബേസിക്സ് ആണ്. എന്താണെന്ന് നോക്കാം. ഇലക്ട്രോൺ എമിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വരുന്നതിന് ഇപ്പോൾ നമുക്ക് മെറ്റൽസിനെ കുറിച്ചൊന്ന് ആലോചിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം മെറ്റൽസിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഒരു മെറ്റലാണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മെറ്റലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റൽ കണ്ടക്ടിവിറ്റി കാണിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മെറ്റലിനകത്ത് ഒരുപാട് ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ദർ ഈസ് എ പ്ലെൻറ്റി ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ഇൻ എ മെറ്റൽ. ഒരു മെറ്റലിനകത്ത് ആവശ്യം പോലെ എന്തുണ്ടായിരിക്കും, ഫ്രീ ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ മെറ്റൽ എന്ത് കാണിക്കുക, ഒരു കണ്ടക്ടിവിറ്റി കാണിക്കുക. അപ്പോൾ ഞാനൊരു മെറ്റൽ എടുക്കണം. അപ്പോൾ ആ മെറ്റലിൻ്റെ സർഫേസ് ഞാൻ എടുക്കുന്നു. ആ മെറ്റൽ സർഫേസിൽ ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ ഇലക്ട്രോണുകൾ അവിടെ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യപ്പെടുന്നു എന്നാണ്, മൂവ് ചെയ്യപ്പെടുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഇലക്ട്രോണിൻ്റെ സർഫസിലുള്ള ഇലക്ട്രോൺ അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ സർഫസിലല്ല, മെറ്റൽ സർഫസിലുള്ള ഇലക്ട്രോൺസിന് ആ മെറ്റൽ സർഫസിൽ എവിടെയും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരിക്കലും നല്ല നോർമലി സാധാരണഗതിയിൽ ഈ മെറ്റൽ സർഫസിൽ നിന്ന് ആ ഫ്രീ ഇലക്ട്രോൺ എങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, പുറത്തേക്ക് വരാനായിട്ട് പറ്റില്ല. അഥവാ ആ ഫ്രീ ഇലക്ട്രോണുകൾക്ക് മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മെറ്റൽ എടുക്കുന്നു. ഇപ്പോൾ സോഡിയം എന്ന് പറയുന്ന മെറ്റൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് സോഡിയത്തിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ അറിയാം, 281 എന്നാണ് സോഡിയത്തിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ഞാൻ വെറുതെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ഇപ്പോൾ സോഡിയം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ 281 എന്നാണ്. ഈ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഒരു ഇലക്ട്രോണാണ് അവിടെ എന്തായിട്ട് കിടക്കുക, ഫ്രീ ആയിട്ട് കിടക്കുക. പക്ഷേ ഈ ഒരു ഇലക്ട്രോൺ ഈ മെറ്റൽ സർഫസിൽ നിന്ന് പുറത്തു വരാനായിട്ട് ശ്രമിക്കുമ്പോൾ, ദാറ്റ് മീൻസ് മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ഇലക്ട്രോൺ ഇതിൽ നിന്ന് പുറത്തു വരാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ സോഡിയം എന്ന് പറയുന്നത് എന്തായിട്ട് മാറും, സോഡിയം അയോൺ ആയിട്ട് മാറും. സോഡിയം അയോണിൻ്റെ ചാർജ് പോസിറ്റീവാണ്. അപ്പോൾ ഈ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള അയോൺ ഈ നെഗറ്റീവ്ലി ചാർജ്ഡ് ഇലക്ട്രോണിനെ എന്ത് ചെയ്യുന്നുണ്ട്, അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. പറഞ്ഞത് മനസ്സിലാക്കുക. നമ്മൾ എടുക്കുന്ന മെറ്റൽ സർഫസിൽ നിന്ന് ഫ്രീ ഇലക്ട്രോൺസ് എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ മെറ്റൽ സർഫസിലുള്ള ആറ്റംസ് അല്ലെങ്കിൽ ആ മെറ്റലിനകത്തുള്ള ആറ്റംസ് എന്തായിട്ട് മാറും, അയോണായിട്ട് മാറും, പോസിറ്റീവ് അയോണായിട്ട് മാറും. ഈ പോസിറ്റീവ് അയോൺ ഈ ഇലക്ട്രോണുകൾ എന്ത് ചെയ്ത് നിർത്തും, അട്രാക്റ്റ് ചെയ്ത് നിർത്തും. അതുകൊണ്ടാണ് മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺസിന് എന്ത് ചെയ്യാൻ പറ്റാത്തത്, പുറത്തു വരാനായിട്ട് പറ്റാത്തത് നോർമലി. ഇനി നമ്മൾ എക്സ്റ്റേണലായിട്ട് കുറച്ച് എനർജി കൊടുക്കുന്നു എന്ന് കരുതുക. എന്ന് പറഞ്ഞാൽ ഈ പോസിറ്റീവ് അയോൺസും ഇലക്ട്രോണും തമ്മിലുള്ള ഈ ഒരു അട്രാക്റ്റീവ് ഫോഴ്സിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് എനർജി കൊടുക്കുകയാണെങ്കിൽ, അതിനകത്തെ ഫ്രീ ഇലക്ട്രോൺസിന് കുറച്ച് എനർജി കൊടുക്കുകയാണ് എങ്കിൽ ഈ ഫ്രീ ഇലക്ട്രോൺസിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഈ മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് സാധിക്കും, എമിഷൻ നടത്താനായിട്ട് സാധിക്കും. അങ്ങനെ മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺസ് എസ്കേപ്പ് ആവുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോൺ എമിഷൻ. മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺസ് റിലീസ് ആവാൻ, എസ്കേപ്പ് ആവുന്ന പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോൺ എമിഷൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോണിന് റിലീസ് ആകണമെങ്കിൽ നമ്മൾ അവിടെ കുറച്ച് എനർജി കൊടുത്തേ പറ്റൂ. ദാറ്റ് മീൻസ് അവിടുത്തെ അട്രാക്റ്റീവ് പുള്ളിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഫോഴ്സ് ആര് കൊടുത്തേ, അല്ലെങ്കിൽ എനർജി ആര് കൊടുത്തേ പറ്റൂ, നമ്മൾ എക്സ്റ്റേണലായിട്ട് കൊടുത്തേ പറ്റൂ. എന്ന് പറഞ്ഞാൽ ഏതൊരു മെറ്റൽ സർഫസിൽ നിന്നും ഒരു ഫ്രീ ഇലക്ട്രോണിനെ റിലീസ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു മിനിമം എനർജി ആവശ്യമായിട്ട് വരും. ആ മിനിമം എനർജിയെ നമ്മൾ വിളിക്കുന്ന പേരാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പേര്. മുമ്പോട്ടേക്ക് പോകുമ്പോൾ നമ്മൾ പഠിക്കും വർക്ക് ഫങ്ഷൻ. എന്താണ് വർക്ക് ഫങ്ഷൻ? അതായത് the minimum energy required to release an electron or escape an electron from a metal surface. ഒരു മെറ്റൽ സർഫസിൽ നിന്ന് നമ്മൾ ഫൈ എന്ന് പറയുന്ന ഇലക്ട്രോണായിട്ട് ഡിനോട്ട് ചെയ്യുക. ഒരു മെറ്റൽ സർഫസിൽ നിന്ന്
ഒരു ഫ്രീ ഇലക്ട്രോണിന് എസ്കേപ്പ് ചെയ്യാൻ റിലീസ് ആവാൻ ആവശ്യമായിട്ട് വരുന്ന മിനിമം എനർജിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. അപ്പോൾ ആ വർക്ക് ഫംഗ്ഷൻ കിട്ടിയാൽ മാത്രമേ ഒരു മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺ എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, റിലീസ് ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് വർക്ക് ഫംഗ്ഷൻ എന്താണെന്ന്. വർക്ക് ഫംഗ്ഷൻ എന്താണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഒരു മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോണിന് എസ്കേപ്പ് ആകാൻ ആവശ്യമായുള്ള മിനിമം എനർജിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് വർക്ക് ഫംഗ്ഷൻ. ഓക്കെ, ഇനി അടുത്തതായിട്ട് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഓരോ മെറ്റലിനും ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഞാൻ എടുക്കുന്ന സോഡിയം എന്ന് പറയുന്ന മെറ്റലാണ് എടുക്കുന്നതെങ്കിൽ ആ സോഡിയം എന്ന് പറയുന്ന മെറ്റലിൻ്റെ സർഫസിലുള്ള അല്ലെങ്കിൽ മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺ റിലീസ് ആകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അട്രാക്റ്റീവ് ഫോഴ്സും ഇപ്പോൾ കോപ്പറിനകത്ത് ഉണ്ടാകുന്ന അട്രാക്റ്റീവ് ഫോഴ്സും ഡിഫറൻ്റ് ആയിരിക്കും. ഓരോ എലമെൻറ്റിനകത്ത് ഓരോ മെറ്റൽസിനകത്ത് ഉണ്ടാകുന്ന ഫോഴ്സ് ഡിഫറൻ്റ് ആണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഓരോ ഇലക്ട്രോണിനും ആവശ്യമായിട്ട് വരുന്ന എനർജി എന്തായിരിക്കും, ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ ഓരോ മെറ്റൽസിനും എന്തായിരിക്കും, വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിരിക്കും. പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, ഇനി ഈ വർക്ക് ഫംഗ്ഷൻ എങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു എക്സ്റ്റേണൽ ആയിട്ട് കുറച്ച് എനർജി കൊടുത്താൽ മാത്രം, ആ എനർജിയാണ് വർക്ക് ഫംഗ്ഷൻ, ആ എനർജി കൊടുത്താൽ മാത്രമേ അതിന് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ മെറ്റൽ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിൻ്റെ ബേസിൽ നമുക്ക് 3 തരത്തിൽ ഇലക്ട്രോൺ എമിഷൻ പറയാം. ഒന്നാമത്തേതാണ് തെർമയോണിക് എമിഷൻ. നിങ്ങൾക്ക് പേരിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായി കാണും. തെർമയോണിക് എമിഷൻ എന്താണ്? ഹീറ്റ് എനർജി കൊടുത്തുകൊണ്ട് മെറ്റൽ സർഫസിലേക്ക് ഹീറ്റ് എനർജി കൊടുത്തുകൊണ്ട് ഇലക്ട്രോണിനെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്ന് വിളിക്കുന്നത് തെർമയോണിക് എമിഷൻ എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തതാണ് ഫീൽഡ് എമിഷൻ. എന്താണ് ഫീൽഡ് എമിഷൻ? എന്താണ് ഫീൽഡ് എമിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെറ്റൽ സർഫസിൽ നമ്മളൊരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്തുകൊണ്ട് ആ ഇലക്ട്രിക് ഫീൽഡിൻ്റെ സഹായത്തോടു കൂടി ഇലക്ട്രോൺ എമിഷൻ നടക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫീൽഡ് എമിഷൻ. അപ്പോൾ ഹീറ്റ് എനർജി കൊടുത്താണെങ്കിൽ തെർമോണിക് എമിഷൻ, ഇലക്ട്രിക് ഫീൽഡ് കൊടുത്താണെങ്കിൽ അതിനെ ഫീൽഡ് എമിഷൻ. ആൻഡ് ലാസ്റ്റ് വൺ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ അഥവാ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ്. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ അഥവാ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിനകത്ത് തന്നെ ഉണ്ട് ഫോട്ടോ. ഫോട്ടോ മീൻസ് എന്താണ്? ലൈറ്റ് ആണ്, അല്ലെങ്കിൽ നമുക്ക് റേഡിയേഷൻ എന്ന് പറയാം. ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി ഉള്ള, ഞാനൊരു വേർഡ് ഉപയോഗിക്കുന്നുണ്ട്, ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിക്ക് മുകളിലുള്ള എന്ന് ഞാൻ പറഞ്ഞു. അതെന്താണെന്ന് പിന്നീട് മനസ്സിലാവും. തൽക്കാലം ഇങ്ങനെ കേട്ടിരിക്കുക. അപ്പോൾ സ്യൂട്ടബിൾ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്യുന്ന സമയത്ത്, റേഡിയേഷൻ ഇൻസിഡൻറ്റ് ചെയ്യുന്ന സമയത്ത് മെറ്റൽ സർഫസിൽ നിന്ന് എന്ത് എമിറ്റ് ചെയ്യപ്പെടും? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടും. ദാറ്റ് ഈസ് കാൾഡ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ മൂന്നാമത്തെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ എന്ത് ചെയ്യാനായിട്ടുള്ളത്, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെറ്റൽ സർഫസിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് എന്ത് റിലീസ് ആവണം? ഇലക്ട്രോൺസ് റിലീസ് ആവും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറേ എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അതിനകത്തൊരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡി നമ്മുടെ ടെക്സ്റ്റിനകത്തും പറഞ്ഞിട്ടുണ്ട്. ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിട്ടില്ലാത്തൊരു ഭാഗമാണ് അതെന്ന് പറയുന്നത്. അതായത് ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡി. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ടുകൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കുറേ ഗ്രാഫുകളും മറ്റുമാണ്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ ഇല്ല എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ അതും കൂടെ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ്ലി തിയറി പാർട്ടാണ്, ഇക്വേഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ ഈ പറയുന്ന എക്സ്പെരിമെൻ്റലിനകത്ത് ഒരു എക്സ്പെരിമെൻ്റാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻറ്റിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ ഓരോ സമയത്തും അവിടെ പഠിക്കേണ്ട പോയിന്റ് എന്താണെന്ന് നോട്ട് ചെയ്യാം. ആ ഓരോ പോയിന്റുകളും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കാനും എക്സാമിന് ഫോക്കസ് ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു എക്സ്പെരിമെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇലക്ട്രോൺ എമിഷൻ്റെ ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും എന്ത് കൃത്യമായി പഠിച്ചു വെച്ചിരിക്കുക, വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, ആ വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്ത് ചെയ്തിരിക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. എന്താണെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഉദാഹരണത്തിന് ഒരു മെറ്റലിൻ്റെ വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു 5 ഇലക്ട്രോൺ വോൾട്ട് ആണെന്ന് കരുതുക. ഞാൻ വെറുതെ വാല്യൂ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു 5 ഇലക്ട്രോൺ വോൾട്ട് ആണ് ഒരു മെറ്റലിൻ്റെ വർക്ക് ഫംഗ്ഷൻ എന്ന് കരുതുക. അപ്പോൾ 5 ഇലക്ട്രോൺ വോൾട്ട് ആണ് എങ്കിൽ ആ മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോൺ എമിറ്റ് ചെയ്യണമെങ്കിൽ വന്ന് വീഴുന്ന ലൈറ്റ് എന്നല്ല, നമ്മൾ കൊടുക്കുന്ന എനർജി എന്തിനേക്കാൾ കൂടുതലായിരിക്കണം? ഈ 5 ഇലക്ട്രോൺ വോൾട്ടിനേക്കാൾ കൂടുതലായിരിക്കണം. 5 ഇലക്ട്രോൺ വോൾട്ടിനേക്കാൾ കുറവ് എനർജിയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും അവിടെ എന്ത് നടക്കില്ല, ഇലക്ട്രോൺ എമിഷൻ നടക്കില്ല എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അതാണ് വർക്ക് ഫംഗ്ഷൻ്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ എക്സ്പെരിമെൻ്റൽ സ്റ്റഡിയിലേക്ക് പോകാം. വേറൊന്നുമില്ല, എന്താണ് എക്സ്പെരിമെൻ്റ് എന്നും ആ എക്സ്പെരിമെൻ്റ് റിസൾട്ടുകൾ എന്തൊക്കെയാണ്, ആ എക്സ്പെരിമെൻറ്റിൽ നിന്ന് നമ്മൾ
പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനോടൊപ്പം അത് അങ്ങനെ സംഭവിക്കാനുള്ള റീസൺ എന്താണ് എന്നുള്ള കാര്യം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോക്കസ് ഏരിയയിലുള്ള ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് അല്ലെങ്കിൽ ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗങ്ങളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എക്സ്പെരിമെൻ്റൽ സ്റ്റഡിയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൻ്റെ കംപ്ലീറ്റ് ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മൾ ഈ എക്സ്പെരിമെൻറ്റിനെ കുറിച്ച് സ്റ്റഡി പറയുന്ന ഈ ഒരു പോർഷൻ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഫുൾ ഇതിൽ കോൺസെൻട്രേറ്റ് നിൽക്കുക. നിങ്ങൾ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഐഡിയ കിട്ടും, ഉറപ്പാണ്. ഞാനൊരു ഫിഗർ വരച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഫിഗർ കണ്ട് ഞെട്ടിയൊന്നും വേണ്ട, എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. അതായത് നമ്മളൊരു ചെറിയ ഗ്ലാസ് ട്യൂബ് എടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഗ്ലാസ് ട്യൂബ് എന്ന് പറയുന്നത്, ഒരു ചെറിയ ഇവാക്യുവേറ്റഡ് ഗ്ലാസ് ട്യൂബ്. ആ ഗ്ലാസ് ട്യൂബിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാനൊരു മെറ്റൽ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലേറ്റ് ആണ്. ഈ മെറ്റൽ പ്ലേറ്റിനെ നമ്മൾ വിളിക്കുന്ന പേര് എമിറ്റർ പ്ലേറ്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ആ മെറ്റൽ സർഫസിൽ ലൈറ്റ് വന്ന് വീഴുമ്പോഴാണ് അവിടെ നിന്ന് എന്ത് എമിറ്റ് ചെയ്യപ്പെടുന്നത്, ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്നത്. ഈ സി എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് എന്ത് എമിറ്റ് ചെയ്യപ്പെടും, ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്നു. ഓക്കെ, ഇനി അങ്ങനെ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിനെ കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന മറ്റൊരു പ്ലേറ്റാണ് എ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് കാൾഡ് കളക്ടർ പ്ലേറ്റ്. അതായത് സി എന്ന് പറയുന്ന പ്ലേറ്റ് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിന്, അതായത് സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റ് നേരെ നമ്മുടെ എമിറ്റർ പ്ലേറ്റിൽ വീഴുന്നു. എമിറ്റർ പ്ലേറ്റിൽ നിന്ന് എന്ത് എമിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു, ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. ഈ ഇലക്ട്രോൺസ് ഇങ്ങനെ മൂവ് ചെയ്യുകയാണ്. ഇതാണ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത്. ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഇലക്ട്രോണുകൾ നേരെ എവിടെ ചെന്ന് കളക്ട് ചെയ്യപ്പെടുന്നു, നമ്മുടെ എ എന്ന് പറയുന്ന കളക്ടർ പ്ലേറ്റിൽ എന്ത് ചെയ്യപ്പെടുകയാണ്, കളക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ഇലക്ട്രോൺസ് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നത് കാരണം അവിടെ ഒരു കറണ്ട് ഉണ്ടാവുന്നുണ്ട്. ആ കറണ്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എന്ത് വെച്ചിരിക്കുന്നത്, ഒരു അമ്മീറ്റർ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ എക്കും സിക്കും ഇടയിൽ പൊട്ടൻഷ്യൽ കൊടുക്കുന്നുണ്ട്. ആ പൊട്ടൻഷ്യൽ മെഷർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് വോൾട്ട് മീറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു അറേഞ്ച്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിയുടെയും എയുടെയും പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അതിൻ്റെ പൊളാരിറ്റി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് കാണിച്ചിരിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ നോക്കിക്കോളൂ. അതായത് ഇവിടെ ഞാനൊരു സെല്ല് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് 2-way കീ ആണ്. ഈ 2-way കീയിൽ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്ന് കരുതുക. ഈ ഭാഗങ്ങൾ തമ്മിൽ കണക്ട് ചെയ്താൽ വേണ്ടി പ്രത്യേകത എന്താ, അതായത് പോസിറ്റീവാണ്. ഈ ടെർമിനൽ വഴി ഇങ്ങോട്ട് ഇതെന്ന് പറയുന്നത് പോസിറ്റീവുമാകും. അതുപോലെ നെഗറ്റീവ് ഇതുവഴി വന്ന് ഇതുവഴി കറങ്ങി ഇങ്ങനെ വന്ന് ഇതിലൂടെ ഈ സൈഡ് എ നെഗറ്റീവുമായിട്ട് മാറും. ഇനി മറിച്ച് ഞാൻ ഇവ തമ്മിൽ കണക്ട് ചെയ്യുന്നതിന് പകരം ഇവ തമ്മിലാണ് കണക്ട് ചെയ്യപ്പെടുന്നത് എങ്കിൽ, സ്വിച്ചസ് ആണ്, ഇവിടത്തെയും സ്വിച്ചാണ് ഞാൻ ഓൺ ചെയ്യുന്നത് എങ്കിൽ പോസിറ്റീവ് നേരെ വരുന്നത് ഇവിടേക്ക് ഇതുവഴി കറങ്ങി ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞാൽ എ പോസിറ്റീവും സിമിലർലി ബി എന്തുമാവും, നെഗറ്റീവുമാവും. അപ്പോൾ എയുടെയും സിയുടെയും, ബി അല്ല സി, എയുടെയും സിയുടെയും പൊളാരിറ്റീസ് മാറ്റാൻ അതിൻ്റെ ആവശ്യമുണ്ട്. എന്തിനാണെന്ന് പറഞ്ഞു തരാം. ആ പൊളാരിറ്റീസ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് ഈ കമ്മ്യൂട്ടേറ്റർ എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഈ 2-way കീ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ആ ഒരു എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ പഠിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 കാര്യങ്ങളെക്കുറിച്ചാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ലൈറ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ റേഡിയേഷൻ്റെ ഇൻറ്റൻസിറ്റി, അതായത് ഈ സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് അവിടെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസിക്ക് അനുസരിച്ച് അവിടെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, 3 അവിടുത്തെ പൊട്ടൻഷ്യലിനനുസരിച്ച് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ. ഇങ്ങനെ 3 കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, സ്റ്റഡി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമുക്ക് ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ച് പഠിക്കാൻ വളരെ സിമ്പിളായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫോക്കസ് ഏരിയയിൽ ഇല്ല എങ്കിൽ പോലും ഈ ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റഡി അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആ റിസൾട്ടുകൾ എങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മളിവിടെ കറണ്ടിനെ മെഷർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇവിടുന്ന് ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ ഇലക്ട്രോണുകൾ ആര് കളക്ട് ചെയ്യുന്നുണ്ട്, എ എന്ന് പറയുന്ന പ്ലേറ്റ് കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എ എന്ന പ്ലേറ്റ് കളക്ട് ചെയ്യപ്പെടുമ്പോൾ അവിടെ ഒരു കറണ്ട് ഉണ്ടാവും. അപ്പോൾ എമിറ്റ് ചെയ്യപ്പെട്ട ഇലക്ട്രോൺസുകളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും അവിടെ ഉണ്ടാകുന്ന കറണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല അതിന് മുമ്പ് ഒരു കാര്യം കൂടെ, ഇങ്ങനെ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ് എന്ന് വിളിക്കും. ഫോട്ടോ ഇലക്ട്രോൺസ്, അതായത് ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്യുന്നത് വഴി മെറ്റൽ സർഫസിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. അതുപോലെ ഫോട്ടോ ഇലക്ട്രോണുകൾ കാരണം ഉണ്ടാകുന്ന കറണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോ കറണ്ട് എന്ന് വിളിക്കുന്നു. പറഞ്ഞ കാര്യം ആലോചിക്കുക.
ഫോട്ടോ ഇലക്ട്രോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മെറ്റൽ സർഫസിൽ ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഇലക്ട്രോൺസ്. അത് കാരണം ഉണ്ടാകുന്ന കറണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ഫോട്ടോ കറണ്ട്. ആ ഫോട്ടോ കറണ്ടാണ് നമ്മളിവിടെ മെഷർ ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? അതായത് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലായി ഫോട്ടോ ഇലക്ട്രോൺസുകൾ കാരണമാണ് ഫോട്ടോ കറണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ കറണ്ട് എന്ന് പറയുന്നത് photo current is proportional to number of photo electrons emitted. ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്നതിന് എന്തായിരിക്കും? പ്രപ്പോർഷണൽ ആയിരിക്കും. അതായത് ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണം കൂടുതലാണെങ്കിൽ അവിടുത്തെ കറണ്ട് എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണം കുറവാണെങ്കിൽ അവിടുത്തെ കറണ്ട് എന്തായിരിക്കും? കുറവായിരിക്കും നോർമൽ സിറ്റുവേഷനിൽ. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതാണ്, ഫോട്ടോ കറണ്ട് എന്ന് പറയുന്നത് ആരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? എമിറ്റ് ചെയ്യപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എമിഷൻ കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നമുക്ക് എന്ത് ഉപയോഗിച്ചാൽ മതിയാകും? ഈ ഫോട്ടോ കറണ്ട് മെഷർ ചെയ്താൽ മതിയാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്മീറ്റർ വെച്ചിട്ട് അവിടുത്തെ കറണ്ടിനെ എന്ത് ചെയ്യുന്നത്? മെഷർ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഇൻറ്റൻസിറ്റിയെ കുറിച്ചാണ്. എന്തിനെക്കുറിച്ചാണ്? ഇൻറ്റൻസിറ്റിയെ കുറിച്ചാണ് നമ്മൾ സ്റ്റഡി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇൻറ്റൻസിറ്റിയെ കുറിച്ച് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഫ്രീക്വൻസിയും പൊട്ടൻഷ്യൽ ഡിഫറൻസും നമ്മൾ എന്താക്കി വയ്ക്കുകയാണ്? കോൺസ്റ്റൻ്റ് ആക്കി വയ്ക്കുകയാണ്. ഇവയെ രണ്ടിനെയും ഞാൻ എന്ത് ചെയ്യുന്നില്ല? മാറ്റുന്നില്ല. അതായത് ഈ സോഴ്സിൽ നിന്ന് വരുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസിയും ഞാൻ മാറ്റുന്നില്ല, അതുപോലെ ഈ സർക്യൂട്ടിൽ ഞാൻ കൊടുക്കുന്ന പൊട്ടൻഷ്യലും ഞാൻ എന്ത് ചെയ്യുന്നില്ല? വേരി ചെയ്യുന്നില്ല. ആ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണക്ക് എടുക്കാം, വേണമെങ്കിൽ പൊട്ടൻഷ്യൽ കൊടുക്കാതിരിക്കാം, സീറോ പൊട്ടൻഷ്യൽ കൊടുക്കാം. എന്തുകൊണ്ടാണ് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. സീറോ പൊട്ടൻഷ്യൽ കൊടുക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കാം. അതായത് എ എന്ന് പറയുന്ന പ്ലേറ്റിന് പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കാം, അല്ലെങ്കിൽ എ എന്ന് പറയുന്ന പ്ലേറ്റിന് എന്ത് കൊടുക്കാം? നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കാം. അതിലൊന്നും പ്രശ്നമില്ല. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ഫ്രീക്വൻസിയും പൊട്ടൻഷ്യലും എന്തായിട്ട് നിർത്തിയിരിക്കണം? കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്തിയിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻറ്റൻസിറ്റിയുടെ മാത്രം കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, അതായത് കറണ്ടും ഇൻറ്റൻസിറ്റിയും നമ്മൾ ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു എപ്പോഴും നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയാണ്, റിസൾട്ട് എന്താണെന്ന് പഠിക്കും, അതിനുശേഷം അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തത് ഇൻറ്റൻസിറ്റിയാണ്. ഇൻറ്റൻസിറ്റി എക്സ് ആക്സിസിലും ഇങ്ങോട്ടേക്ക് ഞാൻ ഫോട്ടോ കറണ്ടും എടുക്കുന്നു, ഫോട്ടോ കറണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഗ്രാഫിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഗ്രാഫിൻ്റെ ഷേപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഫോട്ടോ കറണ്ട് ഈസ് പ്രപ്പോർഷണൽ ടു ഇൻറ്റൻസിറ്റി. ഇൻറ്റൻസിറ്റി കൂടുന്നതിനനുസരിച്ച് എന്തും കൂടുന്നതായി കണ്ടു? ഫോട്ടോ കറണ്ടും കൂടുന്നതായിട്ട് കണ്ടു. അപ്പോൾ പഠിക്കേണ്ട ഫസ്റ്റ് പോയിന്റ് അതാണ്. എന്താണ്? ഫോട്ടോ കറണ്ട് കൂടി എപ്പോഴാണ്? ഇൻറ്റൻസിറ്റി ഞാൻ കൂട്ടിയപ്പോൾ. ഇൻറ്റൻസിറ്റി കുറച്ചപ്പോൾ ഫോട്ടോ കറണ്ട് എന്ത് ചെയ്യപ്പെട്ടു? കുറഞ്ഞു. അപ്പോൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, ഇൻറ്റൻസിറ്റി കൂടുന്നതിനനുസരിച്ച് ഫോട്ടോ കറണ്ടിലും എന്തുണ്ടായി? ഇൻക്രീസ് ഉണ്ടായി. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ കറണ്ട് കൂടുന്നതിൻ്റെ ഒരു കാരണം എന്താണ്? ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണം കൂടുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് റേഡിയേഷൻ കൂട്ടിയപ്പോൾ, വരുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടിയപ്പോൾ എന്ത് കൂടി? ഫോട്ടോ കറണ്ടിൻ്റെ അളവ് കൂടി, അഥവാ ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണം കൂടി. അപ്പോൾ പഠിക്കേണ്ട പോയിന്റ് ഇതാണ്. അതായത് when intensity increases, number of photo electrons emitted is increases. അതായത് ഇൻറ്റൻസിറ്റി കൂട്ടിയപ്പോൾ, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടിയ സമയത്ത്, റേഡിയേഷൻ ഇൻറ്റൻസിറ്റി കൂടിയപ്പോൾ എമിറ്റ് ചെയ്യപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണവും കൂടി. അതായത് ഒരു മെറ്റൽ സർഫസിൽ നിന്ന് എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റിയാണ്. ഒരു മെറ്റൽ സർഫസിൽ നിന്ന് എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ആരായിരിക്കും? ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് റേഡിയേഷൻ ആണ്. അതിൻ്റെ എക്സാക്റ്റ് റീസൺ നമുക്ക് ഐൻസ്റ്റീൻ്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫോട്ടോൺസിൻ്റെ നേച്ചറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കി വയ്ക്കുക. ഫസ്റ്റ് പോയിന്റ് ഇതാണ്, എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡൻറ്റ് റേഡിയേഷൻ ആണ്. വന്നു വീഴുന്ന റേഡിയേഷൻ്റെ ഇൻറ്റൻസിറ്റിയാണ് തീരുമാനിക്കുന്നത് എത്ര ഇലക്ട്രോണുകളാണ് ആ മെറ്റൽ സർഫസിൽ നിന്ന് എമിറ്റ് ചെയ്യേണ്ടത്. ഞാനിത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പരിപാടി കഴിഞ്ഞു. ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ചുള്ള വേരിയേഷൻ എല്ലാവർക്കും മനസ്സിലായി കാണും. അതായത് ഒരു മെറ്റൽ സർഫസിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് നടക്കുമ്പോൾ എത്ര ഇലക്ട്രോണുകൾ, നമ്പർ ഓഫ് ഇലക്ട്രോൺസ് അതാണ് ഉദ്ദേശിക്കുന്നത്, എത്ര ഇലക്ട്രോണുകളാണ് എമിറ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റിയാണ്.
എത്ര ഇലക്ട്രോണുകളാണ് എമിറ്റ് ചെയ്യപ്പെടുന്നത് തീരുമാനിക്കേണ്ടത് ആരാണ്? ഇൻറ്റൻസിറ്റി ആണ്. അപ്പോൾ ഇൻറ്റൻസിറ്റിയുടെ പരിപാടി കഴിഞ്ഞില്ല, ഇനി ഉണ്ട്, തൽക്കാലം അവിടെ നിർത്തുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ ഫ്രീക്വൻസിയെ കുറിച്ചായിരിക്കും ആലോചിക്കുക. നമ്മൾ ഫ്രീക്വൻസിയെ കുറിച്ച് അല്ല പറയാൻ പോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു പൊട്ടൻഷ്യലിനെ കുറിച്ചാണ്. ഓക്കെ, അതായത് പൊട്ടൻഷ്യൽ വേരി ചെയ്യിക്കുമ്പോൾ, അതായത് ഇൻറ്റൻസിറ്റിയും ഫ്രീക്വൻസിയും ഞാൻ കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്തിയിട്ട് പൊട്ടൻഷ്യലിനെ മാത്രം ഞാൻ വേരി ചെയ്യിക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് പൊട്ടൻഷ്യൽ ഡിഫറൻസിനനുസരിച്ചുള്ള വേരിയേഷനാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു പൊട്ടൻഷ്യൽ രണ്ട് രീതിയിൽ കൊടുക്കാം. എ എന്ന് പറയുന്ന പ്ലേറ്റിന് പോസിറ്റീവ് പൊട്ടൻഷ്യലും കൊടുക്കാം, എ എന്ന് പറയുന്ന പ്ലേറ്റിന് എന്തും കൊടുക്കാം, നെഗറ്റീവ് പൊട്ടൻഷ്യലും കൊടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ആ ഗ്രാഫ് വരയ്ക്കുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ ഇൻറ്റൻസിറ്റിയും ഫ്രീക്വൻസിയും എന്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്? കോൺസ്റ്റൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ് ഞാൻ ഈ പറയുന്ന സമയത്ത്. ഓക്കെ, അതായത് ഇൻറ്റൻസിറ്റിയും ഫ്രീക്വൻസിയിലും ഞാൻ എന്ത് വരുത്തുന്നില്ല? മാറ്റം വരുത്തുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഫോട്ടോ കറണ്ട് എടുക്കുന്നു. വൈ ആക്സിസിൽ ഫോട്ടോ കറണ്ട്, എക്സ് ആക്സിസിൽ പൊട്ടൻഷ്യലാണ്. ഞാൻ പറഞ്ഞത് പോസിറ്റീവ് പൊട്ടൻഷ്യലും കൊടുക്കാം, നെഗറ്റീവ് പൊട്ടൻഷ്യലും കൊടുക്കാം. അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡ് വരയ്ക്കുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഗ്രാഫ് ആദ്യമേ വരയ്ക്കാം. നമുക്കിതിൻ്റെ ഗ്രാഫ് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും. ഗ്രാഫ് വരച്ചതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇങ്ങനെയായിരിക്കും ഗ്രാഫ് കിട്ടുക. ഇതാണ് നമ്മുടെ ഗ്രാഫിൻ്റെ ഷേപ്പ്. ഓക്കെ, എന്താണെന്ന് പറഞ്ഞുതരാം. ഇത് സീറോ പൊട്ടൻഷ്യലാണ്. ഓക്കെ, ശ്രദ്ധിച്ചേക്കുക. നമുക്ക് ആദ്യം പോസിറ്റീവ് പൊട്ടൻഷ്യലിനെ കുറിച്ച് പറയാം. ഗ്രാഫിൻ്റെ ഷേപ്പ് ഞാൻ വരച്ചു കഴിഞ്ഞു. ഈ ഗ്രാഫിന് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ഞാൻ പറയാം. നോക്കുക, ഞാൻ ആദ്യം സീറോ പൊട്ടൻഷ്യൽ കൊടുത്തു. സീറോ പൊട്ടൻഷ്യൽ കൊടുത്തപ്പോൾ എനിക്ക് എന്തുണ്ട്? ഒരു കറണ്ട് ഉണ്ട്. ഇനി ഞാൻ ആ പൊട്ടൻഷ്യലിനെ പോസിറ്റീവ് സൈഡിലേക്ക്, അതായത് പൊട്ടൻഷ്യലിൻ്റെ വാല്യൂ കൂട്ടി കൊടുക്കുന്നു. അതായത് എയുടെ പൊട്ടൻഷ്യൽ ഞാൻ എന്താക്കുകയാണ്? പോസിറ്റീവ് ആക്കുകയാണ്. ഞാൻ +1 വോൾട്ട് കൊടുത്തു, +2 വോൾട്ട് കൊടുത്തു, +3 വോൾട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് അവിടുത്തെ കറണ്ട് ഇങ്ങനെ കൂടി പോകുന്നതായിട്ട് കണ്ടു. ഒരു പർട്ടിക്കുലർ പൊട്ടൻഷ്യൽ എത്തി കഴിഞ്ഞപ്പോൾ ആ കറണ്ട് പിന്നീട് എന്തായിട്ട് മാറി? കോൺസ്റ്റൻ്റ് ആയിട്ട് മാറി. കോൺസ്റ്റൻ്റ് ആയിട്ട് മാറി. ഓക്കെ ആണല്ലോ? ഇനി അതുപോലെ നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുത്തപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് കറണ്ടിൻ്റെ അളവ് എന്ത് ചെയ്യാൻ തുടങ്ങുന്നു? കുറയുന്നതായിട്ട് കണ്ടു. കുറഞ്ഞ് ഏതോ ഒരു പൊട്ടൻഷ്യലിലേക്ക് എത്തിയപ്പോൾ, ഏതോ ഒരു നെഗറ്റീവ് പൊട്ടൻഷ്യൽ എത്തിയപ്പോൾ കറണ്ടും എത്ര ആയിട്ട് മാറി? 0 ആയിട്ട് മാറി. അപ്പോൾ ഇതാണ് നമുക്ക് എക്സ്പെരിമെൻ്റലി കാണാൻ പറ്റിയ കാര്യം. ഒന്നുകൂടെ പറയാം. സീറോ പൊട്ടൻഷ്യൽ കൊടുത്തപ്പോൾ എന്തുണ്ടായിരുന്നു? ഒരു കറണ്ട് ഉണ്ടായിരുന്നു, ഫോട്ടോ കറണ്ട് ഉണ്ടായിരുന്നു. പൊട്ടൻഷ്യൽ ഞാൻ പോസിറ്റീവ് സൈഡിലേക്ക് കൂട്ടിയപ്പോൾ കറണ്ട് കൂടാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞാൽ എന്തായിട്ട് മാറി? കോൺസ്റ്റൻ്റ് ആയിട്ട് മാറി. പിന്നീട് കറണ്ട് കൂടുന്നില്ല. നെഗറ്റീവ് സൈഡിലേക്ക് ഞാൻ നോക്കിയപ്പോൾ കറണ്ട് കുറയാൻ തുടങ്ങി. കുറഞ്ഞത് എവിടേക്ക് വന്നു? 0യിലേക്ക് വന്നു. അതായത് ഒരു പർട്ടിക്കുലർ നെഗറ്റീവ് വോൾട്ടേജ് എത്തിയപ്പോൾ അതിൻ്റെ കറണ്ട് എത്രയായിട്ട് മാറി? 0 ആയിട്ട് മാറി. ഇനി ഇത് ഇങ്ങനെ വരാനുള്ള കാരണത്തിനെ കുറിച്ച് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. നോക്കിയിരിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ തൊട്ടു മുമ്പ് ഇൻറ്റൻസിറ്റിയുടെ കാര്യത്തിൽ പറഞ്ഞു, എത്ര ഫോട്ടോ ഇലക്ട്രോൺസ് ആണ് എമിറ്റ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റി ആണെന്ന് പറഞ്ഞു. എത്ര ഫോട്ടോ ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റിയാണ്. ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആരെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ്? ഇൻറ്റൻസിറ്റിയെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻറ്റൻസിറ്റിക്ക് എന്തില്ല? വേരിയേഷൻ ഇല്ല. ഇൻറ്റൻസിറ്റി കോൺസ്റ്റൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം എന്താണെന്നർത്ഥം? കോൺസ്റ്റൻ്റ് ആണെന്നർത്ഥം. കാരണം ഇൻറ്റൻസിറ്റി ഫിക്സ്ഡ് ആണ്, മാറുന്നില്ല. അപ്പോൾ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്ത് ചെയ്യപ്പെടത്തില്ല? മാറത്തില്ല. അതായത് ഒരു സെക്കൻഡിൽ ഇവിടുന്ന് എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ആരാണ്? ഇൻറ്റൻസിറ്റിയാണ്. അപ്പോൾ സപ്പോസ് ഇവിടുന്ന് ഒരു സെക്കൻഡിൽ 10 ഇലക്ട്രോണുകളാണ് എമിറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് കരുതുക. ഈ വാല്യൂസ് ഒക്കെ ഞാൻ വെറുതെ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറയുന്നതാണ്. ഒരിക്കലും എക്സാം പേപ്പറിൽ ഈ വാല്യൂസ് ഒന്നും എഴുതി വെക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് ഞാൻ എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്ലേറ്റ്. ഏത് പ്ലേറ്റാണ്? സി എന്ന് പറയുന്ന പ്ലേറ്റ്. ഈ സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 10 ഇലക്ട്രോൺ കൊണ്ടെന്ന് എഴുതാം. ഒന്നാമത്തെ ഇലക്ട്രോൺ, രണ്ടാമത്തെ ഇലക്ട്രോൺ, മൂന്നാമത്തത്, നാലാമത്തത്, 5, 6, 7, 8, 9, 10 ഇലക്ട്രോണുകളുണ്ട്. സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് 10 ഇലക്ട്രോണുകൾ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? എമിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ 10 ഇലക്ട്രോണുകളുടെയും എനർജി ഡിഫറൻ്റ് ആയിരിക്കും. ഓക്കെ, അത് ഒന്നാമത്തെ ഇലക്ട്രോണിൻ്റെ എനർജി 1 ഇലക്ട്രോൺ വോൾട്ട് ആണെന്ന് എഴുതുക, രണ്ടാമത്തത് 2 ആണെന്ന് എഴുതുക, മൂന്നാമത്തത് 3, 4, 5 അങ്ങനെ തന്നെയാണെന്ന് കരുതിക്കൂടുക. വെറുതെ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറയുന്നതാണ്. 1 ഇലക്ട്രോൺ വോൾട്ട്, 2 ഇലക്ട്രോൺ വോൾട്ട്, ഇതാണ് അവയുടെ എനർജി എന്ന് കരുതാം. അപ്പോൾ ഇങ്ങനെയാണ് ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടുന്നത്. ഇനി
നമുക്കറിയാം ഈ സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസ് എ എന്ന് പറയുന്ന പ്ലേറ്റിൽ എത്തിയാൽ മാത്രമേ അവിടെ എന്തുണ്ടാകത്തുള്ളൂ, കറണ്ട് ഉണ്ടാകത്തുള്ളൂ. ഈ സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസ് എവിടെ എത്തണം, എ എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് എത്തിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറണ്ട് പ്രൊഡ്യൂസ്ഡ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിന് പലതിനും പല എനർജിയാണെന്ന് പറഞ്ഞു, പല കൈനറ്റിക് എനർജിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൈനറ്റിക് എനർജി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇവ എന്ത് ചെയ്യപ്പെടുക, മൂവ് ചെയ്യപ്പെടുക. സപ്പോസ് ഈ സിയിൽ നിന്ന് എ എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് എത്തണമെങ്കിൽ ഒരു ഇലക്ട്രോണിന് മിനിമം 5 എനർജി വേണമെന്ന് കരുതുക, 5 ഇലക്ട്രോൺ വോൾട്ട് എനർജി വേണമെന്ന് കരുതുക. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ എഴുതിയിരിക്കുന്ന വാല്യൂസ് ഒന്നും റിയൽ അല്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടി മാത്രം എഴുതുന്ന വാല്യൂസ് ആണ്. ഓക്കെ, അപ്പോൾ 5 ഇലക്ട്രോൺ വോൾട്ട് എനർജി ഉണ്ട് എങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, സി എന്ന് പറയുന്ന പ്ലേറ്റിൽ നിന്ന് ഇലക്ട്രോണുകൾക്ക് എവിടെ എത്താൻ പറ്റും, എ എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് നോർമലി എത്താനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിന് 5 ഇലക്ട്രോൺ വോൾട്ട് എനർജി ഉണ്ട്, ഇതിന് അതിൽ കൂടുതലുണ്ട്, ഇതിനതിൽ കൂടുതലുണ്ട്, ഇതിനതിൽ കൂടുതൽ, ഇതിനും അതിൽ കൂടുതലുണ്ട്, ഇതിനും അതിൽ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും എമിറ്റ് ചെയ്യപ്പെട്ട ഇത്രയും 10 ഇലക്ട്രോണുകളിൽ ഈ 6 ഇലക്ട്രോണുകൾക്ക് എന്തുണ്ട്, ആവശ്യത്തിനുള്ള എനർജി ഉണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അവ എന്ത് ചെയ്യപ്പെടും, നേരെ കളക്ടർ പ്ലേറ്റിലേക്ക് എത്തും, അതായത് എ എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് എത്തും. നമ്മളൊന്നും ചെയ്യേണ്ട. അതാണ് നമ്മളിവിടെ പൊട്ടൻഷ്യൽ ഒന്നും കൊടുത്തില്ല എങ്കിലും, അതായത് 0 പൊട്ടൻഷ്യൽ ആണ് എങ്കിലും ഈ ഇലക്ട്രോണുകൾക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും, എ എന്ന് പറയുന്ന പ്ലേറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് 0 പൊട്ടൻഷ്യൽ കൊടുത്തപ്പോൾ അവിടെ എന്തുണ്ടായത്, കറണ്ട് ഉണ്ടായത്. അതായത് നമ്മൾ പൊട്ടൻഷ്യൽ ഒന്നും കൊടുത്തില്ല എങ്കിലും എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണുകളിൽ എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോണുകൾ ട്രാവൽ ചെയ്ത് എവിടെ എത്തും, കളക്ടർ പ്ലേറ്റിലെത്തും. കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് കിട്ടും, ഫോട്ടോ കറണ്ട് കിട്ടും. ഇനി ഞാനിവിടെ പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കാൻ പോകണം. അതായത് എ എന്ന് പറയുന്നതിന് ഞാൻ എന്ത് കൊടുക്കുന്നു, പോസിറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കുകയാണ്. ഇലക്ട്രോണിൻ്റെ ചാർജ് നെഗറ്റീവ് ആണെന്നറിയാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു +1 കൊടുക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം ഈ പോസിറ്റീവ് ചാർജ് ഈ ഇലക്ട്രോണുകളെ എന്ത് ചെയ്യുന്നു എന്നർത്ഥം, അട്രാക്റ്റ് ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ ഞാൻ 0 കൊടുത്തിരുന്ന സമയത്ത് ഇത്രയും പേരാണ് വന്നുകൊണ്ടിരുന്നത് എങ്കിൽ ഞാൻ ആ +1 കൊടുക്കുമ്പോൾ ഇതിനെ അട്രാക്റ്റ് ചെയ്യുന്നു, +1 ഒരു 5 ആയി എന്ന് കരുതുക. അപ്പോൾ ഇതിനും കൂടെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ 0 പൊട്ടൻഷ്യൽ കൊടുത്തപ്പോൾ 6 പേരാണ് വന്നുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ വരുന്നവയുടെ എണ്ണം എത്രയായി, 6 + 1 7 ആയി. എണ്ണം കൂടിയാൽ സ്വാഭാവികമായിട്ടും എന്ത് കൂടും, കറണ്ട് കൂടും. അതുകൊണ്ടാണ് കറണ്ട് കൂടിയത്. വീണ്ടും ഞാൻ പൊട്ടൻഷ്യൽ +2 ആക്കി, അപ്പോൾ 3നും കൂടെ വരാൻ പറ്റി. ദാറ്റ് മീൻസ് ഒരാളും കൂടെ അധികം വരാൻ തുടങ്ങി. വീണ്ടും കൂട്ടി 2നും കൂടെ വരാൻ പറ്റി. വീണ്ടും കൂട്ടി 1നും കൂടെ വരാൻ പറ്റി. എന്ന് വെച്ചാൽ 10 ഇലക്ട്രോണുകൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റി, വരാനായിട്ട് പറ്റി. ഞാൻ വീണ്ടും പൊട്ടൻഷ്യൽ കൂട്ടി, ഒരു ഉപയോഗമില്ല. കാരണം എന്താ, അവിടെ മൊത്തം 10 ഇലക്ട്രോൺസ് ആണ് ഒരു സെക്കൻഡിൽ എമിറ്റ് ചെയ്യപ്പെടുന്നത്. ആ 10 ഇലക്ട്രോൺസ് അവിടെ എത്തുന്നുണ്ട്. ഇനി അവിടെ നിന്ന് വരാനായിട്ട് ഇലക്ട്രോണുകളില്ല. അതുകൊണ്ടാണ് ഒരു പർട്ടിക്കുലർ ലിമിറ്റ് കഴിയുമ്പോൾ കറണ്ട് എന്തായിട്ട് മാറുന്നത്, കോൺസ്റ്റന്റ് ആയിട്ട് മാറുന്നത്. ആൻഡ് ദാറ്റ് കോൺസ്റ്റന്റ് കറണ്ട് ഈസ് കാൾഡ് സാച്ചുറേഷൻ കറണ്ട്. അതിന് വിളിക്കുന്ന പേരാണ് എന്ത്, സാച്ചുറേഷൻ കറണ്ട്. എന്ന് പറഞ്ഞാൽ എമിറ്റ് ചെയ്യപ്പെട്ട എല്ലാ ഇലക്ട്രോണുകളും എവിടെ എത്തി, കളക്ടർ പ്ലേറ്റിലെത്തി. ഇനി ഞാൻ പൊട്ടൻഷ്യൽ എത്ര കൂട്ടിയാലും അവിടെ ഇലക്ട്രോണുകളുടെ എണ്ണം എന്തായിരിക്കും, കൂടി തന്നെ നിൽക്കും. പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് പോസിറ്റീവ് പൊട്ടൻഷ്യലിൻ്റെ പ്രത്യേകത. ഈ പോസിറ്റീവ് പൊട്ടൻഷ്യലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആക്സിലറേറ്റിംഗ് പൊട്ടൻഷ്യൽ. കാരണം എന്താണ് ആക്സിലറേറ്റിംഗ് പൊട്ടൻഷ്യൽ എന്ന് വിളിക്കാനുള്ള കാരണം, അതായത് നമ്മുടെ ഇലക്ട്രോണുകളെ അത് എന്ത് ചെയ്യാണ്, അട്രാക്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ പോസിറ്റീവ് പൊട്ടൻഷ്യലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആക്സിലറേറ്റിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളെ അട്രാക്ട് ചെയ്തെടുക്കുകയാണ്, ആക്സിലറേറ്റ് ചെയ്യിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വിളിച്ച പേരാണ് ആക്സിലറേറ്റിംഗ് പൊട്ടൻഷ്യൽ. ഓക്കെ, ഇനി നമുക്ക് നെഗറ്റീവ് പൊട്ടൻഷ്യലിൻ്റെ സൈഡിലേക്ക് വരാം. വീണ്ടും ഞാൻ 0 പൊട്ടൻഷ്യൽ വന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 0 പൊട്ടൻഷ്യലിലായിരിക്കുമ്പോൾ ആർക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നു, ഈ 5 ഇലക്ട്രോണും 5ഉം അതിൽ കൂടുതൽ എനർജിയുള്ള ഇലക്ട്രോണുകൾക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ 6 പേര് വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കുകയാണ്. ഞാനൊരു -1 കൊടുത്തു. -1 കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് പൊട്ടൻഷ്യലാണ്. അപ്പോൾ ഈ നെഗറ്റീവ് ചാർജ് ഇലക്ട്രോണുകൾ എന്ത് ചെയ്യത്തേ ഉള്ളൂ, റിപ്പൽ ചെയ്യത്തേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ഈ 5നെ അതങ്ങ് റിപ്പൽ ചെയ്യും. 5നെ റിപ്പൽ ചെയ്തിട്ട് റിസൾട്ട് എത്ര ആയിട്ട് മാറി, 4 ആയിട്ട് മാറി. അപ്പോൾ ഇനി ഇവയ്ക്ക് വരാൻ പറ്റുമോ, ഇല്ല, ഇതിന് വരാനായിട്ട് പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം 6 പേര് വന്നെടുത്ത് ഇനി എത്ര പേരെ വരൂ, 5 പേരെ വരൂ. അതുകൊണ്ട് ആ കറണ്ട് ഒന്ന് കുറഞ്ഞു. ഞാൻ -2 കൊടുത്തു. അപ്പോൾ ആരും കൂടെ വരാതായി, അടുത്തതും കൂടെ വരാതായി 4 പേരെ വരുന്നുള്ളൂ. വീണ്ടും കുറച്ചു, ഇതിന് വരാൻ പറ്റാതായി. വീണ്ടും കുറച്ചു, ഇതിന് വരാൻ പറ്റാതായി. വീണ്ടും നെഗറ്റീവ് കൊടുത്തു, ഇതിന് വരാതായി. വീണ്ടും നെഗറ്റീവ് കൊടുത്തപ്പോൾ ഇതിനും വരാതായി. ഇതിന് വരാതായേ
10 എന്ന് പറഞ്ഞാൽ എന്താണ്? മോസ്റ്റ് എനർജറ്റിക് ഇലക്ട്രോൺ, അതായത് എമിറ്റ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ എനർജി ഉണ്ടായിരുന്ന ഇലക്ട്രോണും വരാൻ പറ്റാതായി. ആ പൊട്ടൻഷ്യൽ എത്തിയപ്പോൾ കറണ്ട് എത്ര ആയിട്ട് മാറി? 0 ആയിട്ട് മാറി. അങ്ങനെ കറണ്ട് 0 ആയിട്ട് മാറുന്ന ആ പൊട്ടൻഷ്യലിനെ നമ്മൾ പേര് വിളിക്കും V0 കാൾഡ് സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. എന്താണ്? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. വിളിക്കാനുള്ള കാരണം പേരിൽ നിന്ന് തന്നെ കിട്ടി. മോസ്റ്റ് എനർജറ്റിക് ആയിട്ടുള്ള ഇലക്ട്രോണിനെയും അല്ലെങ്കിൽ മാക്സിമം കൈനറ്റിക് എനർജി ഉണ്ടായിരുന്ന ഇലക്ട്രോണിനെയും തടഞ്ഞു നിർത്താൻ ആർക്ക് സാധിക്കും? ആ പൊട്ടൻഷ്യലിന് സാധിക്കും. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്കൊരു ഇക്വേഷൻ കിട്ടും. മാക്സിമം കൈനറ്റിക് എനർജിക്ക് ഈക്വൽ ആയിരിക്കും ആ പൊട്ടൻഷ്യലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജി, ദാറ്റ് ഈസ് EV0. കാരണം നമുക്കറിയാം എനർജി ഈസ് ഈക്വൽ ടു Q ഇൻറ്റു V എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. എനർജി ഈസ് ഈക്വൽ ടു Q ഇൻറ്റു V, അതായത് ചാർജ് ഇൻറ്റു പൊട്ടൻഷ്യൽ. രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നതാണ്. ചാർജ് ഇൻറ്റു പൊട്ടൻഷ്യലാണ് എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൈനറ്റിക് എനർജി, മാക്സിമം കൈനറ്റിക് എനർജിക്ക് ഈക്വൽ ആയിട്ടുള്ള എനർജിയാണ് ഏത്? EV0. അപ്പോൾ ഇത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് എന്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജിയാണ്? മാക്സിമം കൈനറ്റിക് എനർജിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജിയാണ്. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് മാക്സിമം കൈനറ്റിക് എനർജിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പൊട്ടൻഷ്യലാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ നെഗറ്റീവ് പൊട്ടൻഷ്യലിനെ നമ്മൾ ഇതിനെ ആക്സിലറേറ്റിംഗ് എന്ന് വിളിച്ചതുപോലെ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ. അതായത് എന്ത് ചെയ്യാണ്? ഒപ്പോസ് ചെയ്യാണ്. ദെർഫോർ ഇറ്റ് ഈസ് കാൾഡ് റിട്ടാർഡിംഗ് പൊട്ടൻഷ്യൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. തീർന്നില്ല. ഇതേ പൊട്ടൻഷ്യലിനെ നമ്മൾ ആരെ കോൺസ്റ്റന്റ് ആക്കും? ഇൻറ്റൻസിറ്റിയെ കോൺസ്റ്റന്റ് ആക്കിയിട്ട് ഫ്രീക്വൻസിക്ക് വേരി ചെയ്യും. അതുപോലെ ഫ്രീക്വൻസിയെ കോൺസ്റ്റന്റ് ആക്കിയിട്ട് ഇൻറ്റൻസിറ്റിക്ക് വേരി ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളിലൂടെ പഠിക്കുമ്പോൾ നമ്മുടെ ഈ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ് കംപ്ലീറ്റ് ആയിട്ട് തീരും. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. മറ്റൊരു കാര്യം, ഞാൻ ഈ എഴുതിയിരിക്കുന്ന വാല്യൂസ് എല്ലാം വെറുതെയാണ്. നിങ്ങൾക്ക് ആ ഒരു കോൺസെപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്ത വാല്യൂസാണ്. അതുകൊണ്ട് ഇതൊരിക്കലും എക്സാം പേപ്പറിലോ എന്നും എഴുതാൻ പാടില്ല. ഇതിൻ്റെ റിസൾട്ടുകൾ എന്തൊക്കെയാണ് എന്ന് മാത്രം പഠിച്ചു വെച്ചിരുന്നാൽ മതിയാവും. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇതേ കാര്യം, അതായത് പൊട്ടൻഷ്യലിൻ്റെ വേരിയേഷൻ, പൊട്ടൻഷ്യലും കറണ്ടും തമ്മിലുള്ള ഒരു റിലേഷൻ ഒരു കോൺസ്റ്റൻറ്റ് ഫ്രീക്വൻസിയിൽ ചെയ്യുകയാണ്. എന്തിനെ മാറ്റി ഇൻറ്റൻസിറ്റിയെ വേരി ചെയ്യുന്നു. അപ്പോൾ ഞാൻ നേരത്തെ വരച്ച അതേ ഗ്രാഫ് ഒന്നും കൂടെ വരയ്ക്കുകയാണ്. നോക്കിയിരിക്കുക. ഇങ്ങോട്ടേക്ക് ഞാൻ പൊട്ടൻഷ്യൽ എടുക്കുന്നു, ഇങ്ങോട്ടേക്ക് ഫോട്ടോ കറണ്ടും എടുക്കുന്നു. ഫോട്ടോ കറണ്ട്. ഓക്കെ, ഇവർ തമ്മിലാണ് ഗ്രാഫ് വരയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഇൻറ്റൻസിറ്റി ഗ്രാഫ് വരയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു ഇൻറ്റൻസിറ്റി ഗ്രാഫ് വരച്ചപ്പോൾ എനിക്ക് ഗ്രാഫ് കിട്ടിയത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് I1 എന്ന് പറയുന്ന ഇൻറ്റൻസിറ്റി കിട്ടിയ ഗ്രാഫ്. ഇതായിരുന്നു പൊട്ടൻഷ്യൽ VO, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ. അടുത്തത് ഞാൻ ഈ I1നേക്കാൾ കുറച്ചും കൂടെ കൂടിയ ഒരു പൊട്ടൻഷ്യൽ എടുത്തു. അപ്പോഴും എനിക്ക് ഗ്രാഫ് കിട്ടുന്നത് ഇങ്ങനെയായിരിക്കും. ഇതായിരിക്കും കിട്ടിയ ഗ്രാഫ് I2. വീണ്ടും ഞാൻ മറ്റൊരു ഗ്രാഫ് വരച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഗ്രാഫ് ഇതാ ഇങ്ങനെയായിരുന്നു. ഇതാണ് I3 എന്ന് പറയുന്ന ഗ്രാഫ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മീനിങ് എന്താണ്? അതായത് ഇവിടെ ഒരു സ്ഥലത്തും എന്തിന് മാറ്റം വന്നിട്ടില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് മാറ്റം വന്നിട്ടില്ല. ഒരു സ്ഥലത്തും എന്തിന് മാറ്റം വന്നിട്ടില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് വേരിയേഷൻ വന്നിട്ടില്ല. പക്ഷേ എന്തിന് മാറ്റം വന്നു? സാച്ചുറേഷൻ കറണ്ടിന് മാറ്റം വന്നു. ഓക്കെ ആണേ, പറഞ്ഞ് ശ്രദ്ധിക്കുക. ഇവിടുത്തെ പ്രത്യേകത I1 കുറവാണ്, അതിനേക്കാൾ കൂടുതലാണ് I2, അതിനേക്കാൾ കൂടുതലാണ് I3. നമ്മൾ പഠിച്ച അതേ കോൺസെപ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്താണ്? ആദ്യത്തെ ഒരു I1 ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ആ I1 എന്ന് പറയുന്ന ഇൻറ്റൻസിറ്റിയിൽ ഒരു 10 ഇലക്ട്രോണുകളാണ് എമിറ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ, ഒരു സെക്കൻഡിൽ 10 എണ്ണം വെച്ച് എമിറ്റ് ചെയ്യുകയാണെങ്കിൽ I2 എന്ന് പറയുന്ന ഇൻറ്റൻസിറ്റി വരുമ്പോൾ കുറച്ചുകൂടെ കൂടിയ ഇൻറ്റൻസിറ്റി അല്ലേ? അപ്പോൾ സ്വയമായിട്ട് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്ത് ചെയ്യപ്പെടും? കൂടും. കാരണം നേരത്തെ 10 എണ്ണമാണ് എമിറ്റ് ചെയ്യുന്നതെങ്കിൽ എത്ര എണ്ണം എമിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും? 15 എണ്ണം എമിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. I3 എത്തുമ്പോൾ ചിലപ്പോൾ എത്ര എണ്ണം എമിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും? 20 എണ്ണം എമിറ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ കിട്ടിയ കറണ്ട് എന്ന് പറഞ്ഞാൽ 10 ഇലക്ട്രോണും കളക്ട് ചെയ്യപ്പെട്ട കറണ്ട്. ഇതെന്ന് പറയുന്നത് 15 ഇലക്ട്രോണും കളക്ട് ചെയ്യപ്പെട്ട കറണ്ട്. ഇവിടെ കിട്ടിയത് 20 ഇലക്ട്രോണും കളക്ട് ചെയ്യപ്പെട്ട കറണ്ട്. അപ്പോൾ സാച്ചുറേഷൻ കറണ്ട് എന്തിനനുസരിച്ച് കൂടും? ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് കൂടും. കാരണം എന്താണ്? എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് ആര് തന്നെ ആയിരുന്നു? ഇൻറ്റൻസിറ്റി തന്നെ ആയിരുന്നു. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. പക്ഷെ ഇവിടെ എല്ലാത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ നോക്കിയേ, സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് മാറ്റമില്ല. ശ്രദ്ധിക്കുക, എന്തിന് മാറ്റമില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് മാറ്റമില്ല. അതായത് VO എന്ന് പറയുന്നത് എന്തായിരുന്നു? സെയിം ആയിരുന്നു. I1 ഇൻറ്റൻസിറ്റിക്കും I2 ഇൻറ്റൻസിറ്റിക്കും I3 ഇൻറ്റൻസിറ്റിക്കും സെയിം ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസിറ്റി ആരെ ഡിപ്പെൻഡ് ചെയ്യില്ല? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിറ്റ് ചെയ്യപ്പെട്ട കൈനറ്റിക് എനർജി ആയിരുന്നു, അതായത് ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജി ആയിരുന്നു. എന്ന് പറഞ്ഞാൽ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ എന്തിന് മാറ്റം വരുന്നില്ല? കൈനറ്റിക് എനർജിക്ക് മാറ്റം വരുന്നില്ല. അപ്പം സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലിന് മാറ്റം വരുന്നില്ല, കൈനറ്റിക് എനർജിക്ക് മാറ്റം വരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസിറ്റിയും
എനർജിയും തമ്മിൽ എന്തില്ല, ബന്ധമില്ല. അപ്പോൾ അവിടുന്ന് പഠിക്കേണ്ടത് ഒറ്റ പോയിന്റ്, നേരത്തെ പോയിന്റ് കൂടെ നമ്മൾ ഒരു ചെറിയ കാര്യം കൂടെ ആഡ് ചെയ്ത് പഠിക്കും. എന്താണ് നേരത്തെ നമ്മൾ പഠിച്ചത്? എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടണം എന്ന് തീരുമാനിക്കുന്നത് ആരായിരുന്നു? ഇൻറ്റൻസിറ്റി ആയിരുന്നു. എങ്കിൽ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ എനർജി എത്രയാകണം എന്ന് തീരുമാനിക്കുന്നതിൽ ആർക്ക് റോളില്ല? ഇൻറ്റൻസിറ്റിക്ക് റോളില്ല. അതായത് ദ നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ് എമിറ്റഡ് ഈസ് ഡിപ്പെൻഡ്സ് ഓൺ ഇൻറ്റൻസിറ്റി ഓഫ് ഇൻസിഡന്റ് റേഡിയേഷൻ, ബട്ട് ഇറ്റ് ഈസ് intensity of incident radiation. അതുപോലെ the energy of emitted electrons or photoelectrons, energy of photoelectron is independent of ഇൻറ്റൻസിറ്റി. എമിറ്റ് ചെയ്യപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എനർജിയും ആരും തമ്മിൽ ബന്ധമില്ല, ഇൻറ്റൻസിറ്റിയും തമ്മിൽ ബന്ധമില്ല. പക്ഷേ എത്ര ഇലക്ട്രോണുകൾ എമിറ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് ആര് തീരുമാനിക്കും? ഇൻറ്റൻസിറ്റി തീരുമാനിക്കും. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് നോക്കാം. ഇവിടെ നമ്മൾ ഇൻറ്റൻസിറ്റി വേരി ചെയ്തത് കോൺസ്റ്റൻറ്റ് ഫ്രീക്വൻസി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻറ്റൻസിറ്റിയെ ഫിക്സ്ഡ് ആക്കിയിട്ട് എന്തിനെ വേരി ചെയ്യിക്കുകയാണ്? ഫ്രീക്വൻസിയെ വേരി ചെയ്യിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ എന്തിനെ ഫിക്സ്ഡ് ആക്കി? ഇൻറ്റൻസിറ്റിയെ ഫിക്സ്ഡ് ആക്കിയിട്ട് എന്തിനെ മാറ്റുന്നു? ഫ്രീക്വൻസിയെ മാറ്റുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയുടെ ഗ്രാഫ് നോക്കി. ഇതായിരുന്നു ആദ്യത്തെ ഗ്രാഫ്. അതായത് ഇതിൻ്റെ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യൽ V01 എന്ന് എടുക്കുകയാണ്. ഇതാണ് ന്യൂ1 ഫ്രീക്വൻസിയുടെ ഗ്രാഫ്. ഇനി മറ്റൊരു ഫ്രീക്വൻസി ഞാൻ നോക്കിയപ്പോൾ ആ ഫ്രീക്വൻസിയിലും ഗ്രാഫിൻ്റെ ഇത് ഇങ്ങനെ തന്നെ വന്നു. ദെൻ മറ്റൊരു ഫ്രീക്വൻസി V02 ആണ് പൊട്ടൻഷ്യൽ കിട്ടിയത്. ഇതാണ് ന്യൂ2 ഫ്രീക്വൻസി. അടുത്തത് വീണ്ടും ഇങ്ങനെ കിട്ടി. ഇത് V03, ഇത് ന്യൂ3 ഫ്രീക്വൻസി. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ന്യൂ1 ലെസ് ദാൻ, ന്യൂ2 ലെസ് ദാൻ, ന്യൂ3. ഇതാണ് ഗ്രാഫ്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് പറയാം. ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീക്വൻസി മാറുന്നത് കൊണ്ട് എന്ത് മാറുന്നില്ല? സാച്ചുറേഷൻ കറണ്ട് മാറുന്നില്ല. സാച്ചുറേഷൻ കറണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? എമിറ്റ് ചെയ്യപ്പെട്ട ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണത്തിന് കറസ്പോണ്ടിങ് ആണ് സാച്ചുറേഷൻ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻസിയും ആരും തമ്മിൽ ബന്ധമില്ല, എമിറ്റ് ചെയ്യപ്പെടുന്ന ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണവും തമ്മിൽ ബന്ധമില്ല. പക്ഷേ ഇവിടെ നോക്കിയേ, ഫ്രീക്വൻസി കൂടിയപ്പോൾ സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും കൂടി. ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ച് എന്തും കൂടി? സ്റ്റോപ്പിംഗ് പൊട്ടൻഷ്യലും കൂടി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീക്വൻസി കൂടുന്നതിനനുസരിച്ച് എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോൺസിൻ്റെ കൈനറ്റിക് എനർജി എന്ത് ചെയ്തു? കൂടി. എന്ന് പറഞ്ഞാൽ എമിറ്റ് ചെയ്യപ്പെടുന്ന ഇലക്ട്രോണിൻ്റെ കൈനറ്റിക് എനർജിയും കൈനറ്റിക് എനർജി അഥവാ ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ കൈനറ്റിക് എനർജിയും ഫ്രീക്വൻസിയും തമ്മിൽ എന്തുണ്ട്? ബന്ധമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളൊന്ന് പറയാം പറഞ്ഞ കാര്യം, അതായത് മൊത്തം കാര്യങ്ങൾ, അതായത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെ കൺക്ലൂഡ് ചെയ്ത് ഞാനൊന്ന് പറയുകയാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് നമ്പർ ഓഫ് ഫോട്ടോ ഇലക്ട്രോൺസ്, നമ്പർ ഓഫ് ഇലക്ട്രോൺസ് അത് തീരുമാനിക്കുന്നത് ഇൻറ്റൻസിറ്റിയാണ്. ഡിപ്പെൻഡ്സ് ഓൺ ഇൻറ്റൻസിറ്റി. എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? ഡിപ്പെൻഡ്സ് ഓൺ ഇൻറ്റൻസിറ്റി. ഇൻറ്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ ഇറ്റ് ഈസ് ഇൻഡിപെൻഡൻറ്റ് ഓൺ ഫ്രീക്വൻസി. ആരുമായിട്ട് ബന്ധമില്ല? ഫ്രീക്വൻസി ആയിട്ട് ബന്ധമില്ല. ഇനി എനർജി ഓഫ് ഇലക്ട്രോൺ ആണെങ്കിൽ എനർജി ഡിപ്പെൻഡ് ഓൺ ഫ്രീക്വൻസി. ആരെ ഡിപ്പെൻഡ് ചെയ്യും? ഫ്രീക്വൻസിയെ ഡിപ്പെൻഡ് ചെയ്യും. ഓക്കെ ആണല്ലോ. എന്നാൽ എന്താണ്? ഇൻഡിപെൻഡൻറ്റ് ഓൺ എന്താണ്? ഓൺ ഇൻറ്റൻസിറ്റിയുമായിട്ട് എന്തില്ല? ബന്ധമില്ല. ഇതാണ് ഓവറോൾ റിസൾട്ട്. നിങ്ങൾ ഫോക്കസ് ഏരിയ മാത്രം ബേസ് ചെയ്തിട്ടുള്ള PDF നോട്ട്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ 4 പോയിന്റുകളായിരിക്കും, ഈ പോയിന്റുകളായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് വന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരിക മാത്രമാണ് ഞാൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്ന് പറയുന്നത് ഫോക്കസ് ഏരിയയിൽ തന്നെ പറഞ്ഞിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പിട്ട് ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാനിപ്പോൾ പറഞ്ഞ അതേ കോൺസെപ്റ്റ് തന്നെ ഞാൻ അടുത്ത ക്ലാസ്സിൽ അത് വീണ്ടും വേറൊരു രീതിയിൽ പറയാം. ഇവിടെ പറഞ്ഞു ഞാൻ എനർജിയെ തീരുമാനിക്കുന്നത് ആരാണ് എന്ന്? ഈ ഫ്രീക്വൻസി ആണെന്ന് പറഞ്ഞു. ഓക്കെ ആണല്ലോ. ഇത് ഞാൻ ഈ ക്ലാസ് തുടങ്ങിയപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു വർക്ക് ഫംഗ്ഷൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനെ പറ്റി. എന്തായിരുന്നു വർക്ക് ഫംഗ്ഷൻ? അതായത് വർക്ക് ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മെറ്റൽ സർഫസിൽ നിന്ന് ഇലക്ട്രോണിനെ റിലീസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മിനിമം എനർജിയാണ്. അപ്പോൾ വന്ന് വീഴുന്ന ലൈറ്റിന് ആ ഒരു മിനിമം എനർജി കൊടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അതിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇലക്ട്രോൺ എമിഷൻസ് നടക്കില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 ഇലക്ട്രോൺ വോൾട്ട് ആണ് എമിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എനർജി എന്ന് കരുതുക, വർക്ക് ഫംഗ്ഷൻ എന്ന് കരുതുക. വന്ന് വീഴുന്ന ലൈറ്റിൻ്റെ എനർജി 4 ആണ് എങ്കിൽ അവിടെ എന്ത് നടക്കില്ല? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കില്ല. അപ്പോൾ സ്വയമായിട്ടും വന്നു വീഴുന്ന ലൈറ്റിൻ്റെ എനർജി ഒരു മിനിമം എനർജിക്ക് മുകളിലായിരിക്കണം, അഥവാ വർക്ക് ഫംഗ്ഷന് മുകളിലായിരിക്കണം. എനർജിയെ തീരുമാനിക്കുന്നത് ഫ്രീക്വൻസി ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? വന്നു വീഴുന്ന ലൈറ്റിൻ്റെ ഫ്രീക്വൻസി ഒരു സർട്ടൺ വാല്യൂവിന്, ഒരു കട്ട് ഓഫ് ഫ്രീക്വൻസിക്ക് അല്ലെങ്കിൽ ഒരു മിനിമം ഫ്രീക്വൻസിക്ക് മുകളിലാണെങ്കിൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു മിനിമം ഫ്രീക്വൻസിയെ നമ്മൾ വിളിക്കുന്ന പേരാണ്
ത്രെഷോൾഡ് ഫ്രീക്വൻസി. ഇതാണ് ത്രെഷോൾഡ് ഫ്രീക്വൻസി. അത് ഓരോ മെറ്റലിനും എന്തായിരിക്കും? ഡിഫറൻ്റ് ആയിരിക്കും. കാരണം ഓരോ മെറ്റലിൻ്റെയും വർക്ക് ഫംഗ്ഷൻ ഡിഫറൻ്റ് ആണ്. അപ്പോൾ സ്വയമായിട്ടും ആ ഓരോ മെറ്റലിൻ്റെയും ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്തായിരിക്കും? ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ ത്രെഷോൾഡ് ഫ്രീക്വൻസി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിക്ക് മുകളിലുള്ള ലൈറ്റ് വീണാൽ മാത്രമേ എന്ത് നടക്കത്തുള്ളൂ? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ്റെ ഡെഫിനിഷൻ പറഞ്ഞ സമയത്ത് എന്ന് പറഞ്ഞത് when a light അല്ലെങ്കിൽ when a radiation of suitable frequency incident എന്ന് പറഞ്ഞത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്താലേ ഈ പരിപാടി നടക്കത്തുള്ളൂ. അതിൽ കൂടുതൽ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്തില്ല എങ്കിൽ, അതായത് ത്രെഷോൾഡ് ഫ്രീക്വൻസിക്ക് താഴെയുള്ള ലൈറ്റാണ് ഇൻസിഡൻറ്റ് ചെയ്യുന്നത് എങ്കിൽ ഇൻറ്റൻസിറ്റി ഇനി എത്ര കൂടിയാലും എന്ത് നടക്കില്ല? ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ നടക്കില്ല. കാരണം ഞാൻ പറഞ്ഞു ഇൻറ്റൻസിറ്റി കൂടുന്നത് കൊണ്ട് എനർജിക്ക് മാറ്റം വരത്തില്ല, ഫോട്ടോ ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിന് മാത്രമേ മാറ്റം വരത്തുള്ളൂ. അപ്പോൾ ഇൻറ്റൻസിറ്റി എത്ര കൂടിയാലും ഇലക്ട്രോൺ എമിഷൻ നടക്കില്ല. പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ്? നമ്മുടെ ഇൻസിഡൻറ്റ് ലൈറ്റിൻ്റെ ഫ്രീക്വൻസി ത്രെഷോൾഡ് ഫ്രീക്വൻസിയേക്കാൾ കുറവാണ് എങ്കിൽ. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ഈ എക്സ്പെരിമെൻ്റൽ സ്റ്റഡി വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞിട്ട് ദെൻ നമ്മുടെ ഫോക്കസ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റിലേക്ക് പോവുകയായിരിക്കും ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ വളരെ കൃത്യമായിട്ട് ഒന്നും കൂടെ കണ്ടു നോക്കുക. ക്ലിയർ ആയിട്ടൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്ത് വെക്കുക മനസ്സിൽ. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക? ബാക്കി പോർഷൻസ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാലൻസ് പോർഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ. താങ്ക് യു.